നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ അഗ്രോടെക്കിൽ 50% സബ്സിഡിയിൽ വാട്ടർ പമ്പുകൾ ലഭിക്കുന്നു. അതും തവണ വ്യവസ്ഥയിൽ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ അഗ്രോടെക്കിൽ 50% സബ്സിഡിയിൽ വാട്ടർ പമ്പുകൾ ലഭിക്കുന്നു. അതും തവണ വ്യവസ്ഥയിൽ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ അഗ്രോടെക്കിൽ 50% സബ്സിഡിയിൽ വാട്ടർ പമ്പുകൾ ലഭിക്കുന്നു. അതും തവണ വ്യവസ്ഥയിൽ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ അഗ്രോടെക്കിൽ 50% സബ്സിഡിയിൽ വാട്ടർ പമ്പുകൾ ലഭിക്കുന്നു. അതും തവണ വ്യവസ്ഥയിൽ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം.